ഇതിൽ നമ്മൾ ബിസിനസ് സ്റ്റഡീസ് ക്ലാസ് 12ൻ്റെ ബിസിനസ് സ്റ്റഡീസ് ചാപ്റ്റർ 1 നേച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻ്റ് ആണ്. ആ ചാപ്റ്റർ എൻ്റർ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അനലൈസ് ചെയ്യാൻ പോകുന്നത്. അതിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ് ആ ചാപ്റ്ററിൽ നിന്ന് വന്നിട്ടുള്ളത്, ഏതൊക്കെ പോയിൻ്റാണ് നിങ്ങൾ എഴുതേണ്ടത്, എക്സാമിന് ക്വസ്റ്റ്യൻ വരുമ്പം എത്ര മാർക്കിന്, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. ഫസ്റ്റ് ഈ ഒരു ചാപ്റ്ററിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ വരുമ്പം എഫക്റ്റീവ്നെസ് ആൻഡ് എഫിഷ്യൻസി, അതായത് ബിസിനസ് മാനേജ്മെൻറ്റിലെ എഫക്റ്റീവ്നെസ് ആൻഡ് എഫിഷ്യൻസിനെ കുറിച്ച് ഒരു ഇൻട്രോ വരുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം മുൻപ് മാനേജ്മെൻറ്റിൻ്റെ ആ ഒരു വേർഡിൻ്റെ ഡെഫിനിഷൻ അല്ലെങ്കിൽ മീനിങ് പറയുന്നുണ്ട്. സോ ഇതിൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മാനേജ്മെൻറ്റ് ഒരു ഡെഫിനിഷൻ നമ്മുടെ മേരി പാർക്കർ എന്നൊരു വ്യക്തി കൊടുത്തിട്ടുണ്ട്. ഇതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ഡെഫിനിഷനാണ്. നമ്മൾ ഒരു 8 മാർക്കിൻ്റെയൊക്കെ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദിക്കുന്ന ടൈമിൽ ഇത് ഇൻട്രോ ആയിട്ട് സ്റ്റാർട്ടിങ്ങിൽ എഴുതുമ്പോൾ തന്നെ നമ്മുടെ എക്സാമിനറിന് ഒരു ഇംപ്രഷൻ കിട്ടുന്നതാണ്. ഓക്കെ, സോ മാനേജ്മെൻറ്റ് ഈസ് ദ ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതേഴ്സ്. മാനേജ്മെൻറ്റ് എന്നത് ഒരു ആർട്ടാണ്. ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതേഴ്സ്, അതായത് അതേഴ്സ് അല്ലെങ്കിൽ അതർ പീപ്പിൾസ്. സോ മറ്റുള്ളവരാൽ കുറേ കാര്യങ്ങൾ ചെയ്യിപ്പിക്കൽ. ഓക്കെ, അതിനെയാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഡെഫിനിഷൻ മേരി പാർക്കർ ആണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ആ ഒരു ചാപ്റ്ററിൻ്റെ ഫ്രണ്ടിൽ എഫക്റ്റീവ്നെസ് ആൻഡ് എഫിഷ്യൻസി എന്ന ഈ 2 ടേമിലേക്ക് നോക്കുകയാണെങ്കിൽ എന്താണ് എഫക്റ്റീവ്നെസ്, എന്താണ് എഫിഷ്യൻസി, ഇതിന് മാനേജ്മെൻറ്റിൽ എന്ത് പ്രാധാന്യമാണുള്ളത് എന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ വരാറുള്ളത്. 2018-19 ചോദിച്ചിട്ടുള്ളതാണ്, 2 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ 2016 എക്സാമിനും ചോദിച്ചിട്ടുള്ളതാണ്. സോ എഫക്റ്റീവ്നെസ് ഇൻ മാനേജ്മെൻറ്റ് ഇസ് കൺസേൺ വിത്ത് ഡൂയിങ് ദ റൈറ്റ് ടാസ്ക്, കംപ്ലീറ്റിംഗ് ആക്ടിവിറ്റീസ് ആൻഡ് അച്ചീവിങ് ഗോൾസ്. ഇറ്റ് ഈസ് കൺസേൺഡ് വിത്ത് എൻഡ് റിസൾട്ട്. സോ എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത് റൈറ്റ് ടാസ്കും അതുപോലെ തന്നെ ആക്ടിവിറ്റീസിൻ്റെയും കംപ്ലീഷനും ഗോൾസ് അച്ചീവ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്നതാണ് എഫക്റ്റീവ്നെസ് എന്ന ടേം. എന്നാൽ എഫിഷ്യൻസി എന്ന ടേം മീൻസ് ഡൂയിങ് ദ ടാസ്ക് കറക്റ്റ്ലി അറ്റ് മിനിമം കോസ്റ്റ്. അതായത് നമുക്ക് ഒരു ബഡ്ജറ്റ് തന്നിട്ടുണ്ടാകും, ഈ ഒരു ടാസ്ക് അല്ലെങ്കിൽ ഈ ഒരു ഓപ്പറേഷൻ നിങ്ങൾ ചെയ്തു തീർക്കേണ്ടത് ഇത്രയും റിസോഴ്സസ് ആണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. യു ആർ പ്രൊവൈഡഡ് വിത്ത് ദീസ് മച്ച് ഓഫ് ടൈം, ഡെഡ് ലൈൻ ഇത്രയാണ്, ഇതിനുള്ളിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം എന്നൊരു ഡെഡ് ലൈൻ തരും. പക്ഷെ അതിനേക്കാൾ കുറച്ച് സമയം കൊണ്ട് അതുപോലെ തന്നെ അധികം കോസ്റ്റ് ഒന്നും എടുക്കാതെ സ്പെൻഡ് ചെയ്യാതെ അത് എത്ര പെട്ടെന്ന് നമ്മൾ ചെയ്ത് തീർക്കുന്നോ അതിലാണ് എഫിഷ്യൻസി എന്ന കാര്യം റിലേറ്റ് ചെയ്ത് കിടക്കുന്നത്. സോ ഈ ഒരു ടേം എഫക്റ്റീവ്നെസ്സും എഫിഷ്യൻസിയും. എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ യൂസിങ് ലെസ് ടൈം, എമൗണ്ട് ആൻഡ് എഫേർട്ട്. എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത് കംപ്ലീറ്റിംഗ് ടാസ്ക് ആൻഡ് അച്ചീവിങ് ഗോൾസ്. ഓക്കെ, സോ നെക്സ്റ്റ് ഈ ചാപ്റ്ററിലെ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മാനേജ്മെൻറ്റ്, ഇത് വളരെ ഇമ്പോർട്ടൻറ്റ്. അതായത് ഈ ഒരു ക്വസ്റ്റ്യനില്ലാത്ത എക്സാം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പോൾ കഴിഞ്ഞ മാർച്ച് 2023, അതുപോലെ തന്നെ 2021, 19, 18, 17 എല്ലാ വർഷവും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു മസ്റ്റാണ്. സോ ഇത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഫീച്ചേഴ്സ് ഓഫ് മാനേജ്മെൻ്റ് എന്നും ക്വസ്റ്റ്യനിൽ വരാം. 5 മാർക്ക് ടു 3 to 5 മാർക്സ് ആണ് ഇതിൻ്റെ വെയിറ്റേജ് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ. സോ ഇതിൽ ഫസ്റ്റ് നമുക്ക് നോക്കാം. മാനേജ്മെൻറ്റ് ഇസ് ഗോൾ ഓറിയൻറ്റഡ്. മാനേജ്മെൻറ്റ് എയിംസ് അറ്റ് അച്ചീവിങ് സർട്ടൈൻ സ്പെസിഫൈഡ് ഗോൾസ്. സോ ഫസ്റ്റ് പോയിൻ്റാണ് മാനേജ്മെൻറ്റ് ഒരു ഗോൾ ഓറിയൻറ്റഡ് ആണെന്ന്. തീർച്ചയായുമാണല്ലോ, ഒരു ഓർഗനൈസേഷന് വേണ്ടിയാണ് ഈ മാനേജ്മെൻറ്റ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതൊരു ഗോൾ ഓറിയൻറ്റഡ് ആണ് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സോ ഫസ്റ്റ് പോയിന്റ്, മാനേജ്മെൻറ്റ് ഇസ് ഗോൾ ഓറിയൻറ്റഡ്. സർട്ടൈൻ സ്പെസിഫൈഡ് ഗോൾസ് അറ്റൈൻ ചെയ്യാൻ വേണ്ടിയാണ് മാനേജ്മെൻറ്റ് അവരുടെ ആ ഒരു എയിം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് മാനേജ്മെൻറ്റ് ഇസ് പെർവാസീവ്. സോ ഈ ഒരു ടേം നിങ്ങൾ നോക്കുക, PERVASIVE. ഓക്കെ, സ്പെല്ലിംഗ് തെറ്റല്ല, ഈ ഒരു വേർഡ് ആണ് ഇമ്പോർട്ടൻ്റ് ആ ഒരു പോയിന്റിൽ. മാനേജ്മെൻറ്റ് ഇസ് പെർവാസീവ് എന്ന് വെച്ചാൽ മാനേജ്മെൻറ്റ് ആക്ടിവിറ്റീസ് ആർ യൂണിവേഴ്സലി ആപ്ലിക്കബിൾ ഇൻ ഓൾ ടൈപ്സ് ഓഫ് ഓർഗനൈസേഷൻ എനിവെയർ ഇൻ ദ വേൾഡ്. ഈ ഒരു പോയിൻറ്റിൻ്റെ പ്രത്യേകതയുണ്ട്. അതായത് ഞാൻ പറഞ്ഞു 3 to 5 മാർക്കിനായിരിക്കും ഇത് ചോദിക്കുന്നത്. അപ്പം ഈ ഒരു പോയിൻ്റ് മാത്രമായിട്ട് എടുത്തിട്ടും
3 മാർക്കിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. 2017 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അതായത് വൈ ഈസ് മാനേജ്മെൻറ്റ് സെഡ് ടു ബി പെർവാസീവ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ പെർവാസീവ് എന്നതിൻ്റെ മലയാളം വേർഡ് എന്ന് പറയുന്നത് സർവ്വവ്യാപി. ദാറ്റ് മീൻസ് യൂണിവേഴ്സലി ആപ്ലിക്കബിൾ. അതായത് ഏതൊരു ഓർഗനൈസേഷനിലും മാനേജ്മെൻറ്റ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ ആ കാര്യങ്ങൾ എന്ന് പറയുന്നത് യൂണിവേഴ്സലി ആപ്ലിക്കബിൾ ആണ്. ലോകത്ത് എവിടെ ചെന്നാലും മാനേജ്മെൻറ്റ് ആക്ടിവിറ്റീസ് എല്ലാം സെയിം ആയിരിക്കും. പക്ഷേ ഒരു എക്സെപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓരോ കൺട്രീസിന് അവരുടേതായ ലോസും കാര്യങ്ങളും ഉണ്ട്. അതിനനുസരിച്ച് കുറച്ച് ചേഞ്ചസ് വരും. ഓക്കെ, അടുത്തത് മാനേജ്മെൻറ്റ് ഇസ് മൾട്ടി ഡയമെൻഷണൽ. മാനേജ്മെൻറ്റ് മൾട്ടി ഡയമെൻഷണൽ ആണ് എന്ന് പറയാനുള്ള കാരണം എന്താണ് എന്നത് ചോദിച്ചും ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് ഇത് മാത്രം എടുത്തിട്ടും 5 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. 2019-ലും 18-ലും മോഡൽ എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ ഒരെണ്ണം. അതായത് വൈ ഈസ് മാനേജ്മെൻറ്റ് സെഡ് ടു ബി മൾട്ടി ഡയമെൻഷണൽ, വാട്ട് ആർ ദ 3 ഡയമെൻഷൻസ് എന്ന് പറഞ്ഞൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ 3 ഡയമെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് വൺ വർക്കാണ്. മാനേജ്മെൻറ്റ് ഓഫ് വർക്ക്. മാനേജ്മെൻറ്റ് ഒരു കോംപ്ലക്സ് ആക്ടിവിറ്റിയാണ്. അതുകൊണ്ട് തന്നെ അതിന് 3 ആയിട്ട് ഡയമെൻഷൻ ഉണ്ട് എന്നതാണ് പറയുന്നത്. ഫസ്റ്റ് വൺ വർക്ക്, സെക്കൻഡ് വൺ ഈസ് റിലേറ്റഡ് വിത്ത് ദ പീപ്പിൾ ആൻഡ് ദ തേർഡ് വൺ ഈസ് ഓപ്പറേഷൻസ്. സോ ഇത് ടുഗദർ നമുക്കൊരു മാനേജ്മെൻറ്റ് കാര്യത്തിൽ വേണം അല്ലേ. വർക്ക് വേണം, പീപ്പിൾ അത് ചെയ്യാനുള്ള എംപ്ലോയീസ് അല്ലെ വർക്കേഴ്സ് വേണം, ഓപ്പറേഷൻ നമ്മൾ എന്തെങ്കിലും ഒരു സെർട്ടൻ ടാസ്ക് ആയിരിക്കുമല്ലോ മാനേജ്മെൻറ്റ് കൊണ്ട് ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ ഈ 3 എണ്ണമാണ് അതിൻ്റെ മെയിൻ ഡയമെൻഷൻസ്. സോ ഇതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. മാനേജ്മെൻറ്റ് ഓഫ് വർക്ക്. ഓൾ ഓർഗനൈസേഷൻസ് ആർ എൻഗേജ്ഡ് ഇൻ ഡൂയിങ് സം വർക്ക് സച്ച് ആസ് സ്കൂൾ ഫോർ എഡ്യൂക്കേഷൻ, ഫാക്ടറി ഫോർ പ്രൊഡക്ഷൻ ഓഫ് ഗുഡ്സ്, ഹോസ്പിറ്റൽസ് ഫോർ ട്രീറ്റ്മെൻറ്റ്. സോ എല്ലാ ഓർഗനൈസേഷൻസും എന്തെങ്കിലുമൊക്കെ ഒരു വർക്ക് ചെയ്യാനായിട്ട് എൻഗേജ് ചെയ്തിരിക്കും. അതായത് ഇപ്പോൾ ഒരു സ്കൂൾ എന്ന് പറയുമ്പോൾ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നു, ഫാക്ടറി ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആയിരിക്കും, അല്ലെ ഹോസ്പിറ്റൽസ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും. സോ എല്ലാ മാനേജ്മെൻറ്റും എന്തെങ്കിലും ഒരു വർക്കിനെ അടിസ്ഥാനത്തിലായിരിക്കും ചെയ്യുന്നത്. നെക്സ്റ്റ് ആണ് മാനേജ്മെൻറ്റ് ഓഫ് പീപ്പിൾ. മാനേജിങ് ഹ്യൂമൻ റിസോഴ്സസ് ആർ ഇൻഡിവിജ്വൽസ് ആൻഡ് ഗ്രൂപ്പ്സ്. സോ ഹ്യൂമൻ റിസോഴ്സസിനെ ഇൻഡിവിജ്വൽ രീതിയും അതുപോലെ തന്നെ ഗ്രൂപ്പ് രീതിയിലും മാനേജ് ചെയ്യുന്നതിനും കൂടെ മാനേജ്മെൻറ്റ് എന്ന് പറയും അല്ലേ. തീർച്ചയായും ഒരു മാനേജർ ഒറ്റയ്ക്കാണോ പ്രവർത്തിക്കുന്നത്? അല്ല, അദ്ദേഹത്തിൻ്റെ കീഴിൽ കുറേ അധികം എംപ്ലോയീസോ വർക്കേഴ്സോ അതുപോലെ തന്നെ സബോർഡിനേറ്റ്സോ കാര്യങ്ങളോ കാണും. അവർ ഒരു ഗ്രൂപ്പായിട്ട് അവരുടെ ഗ്രൂപ്പ് ടാസ്ക് എയിം ചെയ്ത് അതിൻ്റെ ഒരു അച്ചീവ്മെൻറ്റിന് വേണ്ടി പ്രവർത്തിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വലായിട്ട്, മോസ്റ്റ് ഓഫ് ദ കേസസ് അതൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റി തന്നെയാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. സോ അതാണ് സെക്കൻഡ് പോയിൻറ്റ്. തേർഡ് വൺ ഈസ് മാനേജ്മെൻറ്റ് ഓഫ് ഓപ്പറേഷൻസ്. Management is also focusing in the production process by which the inputs are transformed into output. Okay, management of operations എന്ന് പറയാം. Okay, with the help of technology. Management of operation എന്ന് പറയുന്നത് ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സിനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അവരുടെ ഗ്രൂപ്പ് ഗോൾ എന്താണ് അതിനെ ഫോക്കസ് ചെയ്തായിരിക്കും എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നത്. അവരിപ്പം പ്രൊഡക്ഷൻ പ്രോസസ്സിൻ്റെ കാര്യമാണെങ്കിൽ ഇൻപുട്സിനെ അവർ ഔട്ട്പുട്ടിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുന്നു. എന്തിൻ്റെ ഹെൽപ്പോടെ? വിത്ത് ഹെൽപ്പ് ഓഫ് ടെക്നോളജി. ഓക്കെ, അടുത്ത ഒരു പോയിൻ്റാണ് മാനേജ്മെൻറ്റ് ഇസ് എ കണ്ടിന്യൂസ് പ്രോസസ്സ്. ഓക്കെ, മാനേജ്മെൻറ്റ് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഇറ്റ് ഇൻവോൾവ്സ് ഫങ്ഷൻസ് ലൈക്ക് പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിംഗ്, ഡയറക്റ്റിംഗ് ആൻഡ് കൺട്രോളിങ്. മാനേജ്മെൻറ്റ് എന്നത് ഒരു സമയത്ത് തുടങ്ങി പെട്ടെന്ന് നെക്സ്റ്റ് മൊമെൻറ്റിൽ അത് തീരുവാണോ? അല്ല, ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അതിൽ ഈ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്, ഇത്രയും കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിംഗ്, ഡയറക്റ്റിംഗ്, കൺട്രോളിങ്. കാരണം ഇത്രയും കാര്യം നമ്മൾ ഈ കറക്റ്റ് ഈ ഒരു ഓർഡറിൽ തന്നെ എഴുതണം. ഇത് വേറൊരു ക്വസ്റ്റ്യനായിട്ട് വരുന്നുണ്ട്, അപ്പോൾ ഞാൻ അത് പറയാം. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ നോക്കി വെക്കുക. പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിംഗ്, ഡയറക്റ്റിംഗ് ആൻഡ് കൺട്രോളിങ് എന്ന ഇത്രയും ടേംസ്. നെക്സ്റ്റ്, മാനേജ്മെൻറ്റ് ഇസ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റി. മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, മാനേജർ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കീഴിൽ കുറേ ആൾക്കാർ കാണും. അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് തീർച്ചയായും ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലേ, നമുക്ക് അറിയാം. മാനേജ്മെൻറ്റ് കനോട്ട് എക്സിസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് ഓഫ് ദി ഗ്രൂപ്പ്സ് ഓർ ഓർഗനൈസേഷൻ ഇറ്റ് മാനേജസ്. Goals and objectives of an organization can be effectively attained by a group rather than by an individual. ഒരു ഓർഗനൈസേഷൻ്റെ ഗ്രൂപ്പ് എന്ന് അവരുടെ ഒരു ഗോൾ എന്ന് പറയുന്നത് ഇൻഡിവിജ്വലായിട്ടൊരു വ്യക്തി ശ്രമിച്ചാൽ അത് അച്ചീവ് ചെയ്യാൻ കഴിയുമോ? തീർച്ചയായും കഴിയില്ല. അതൊരു ഗ്രൂപ്പായിട്ട് അത് അറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് അത് എഫക്റ്റീവായിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുന്നത്.
അടുത്തയാണ് മാനേജ്മെൻറ്റ് ഒരു ഡൈനാമിക് ഫങ്ഷനാണ് എന്ന് പറയുന്നത്. ഇറ്റ് മസ്റ്റ് ബി അഡോപ്റ്റഡ് അക്കോർഡിംഗ് ടു ദ ചേഞ്ചിങ് നീഡ്സ് ഓഫ് ഓർഗനൈസേഷൻ. ഓർഗനൈസേഷൻ്റെ ചേഞ്ചിങ് നീഡ്സ്, ഇപ്പോൾ ഒരു മാർക്കറ്റ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണെങ്കിൽ തീർച്ചയായും അവർക്ക് കുറേയധികം ചലഞ്ചസ് ഫേസ് ചെയ്യണം. മാർക്കറ്റിൽ നിന്നുള്ള പ്രഷർ, അതുപോലെ തന്നെ പ്രൈസിൻ്റെ ഇൻഫ്ലേഷൻ, ഡീഫ്ലേഷൻ, പെട്രോളിൻ്റെ വില കൂടുന്നു, എല്ലാ കാര്യങ്ങളുമായിട്ടും അവർ ആ ഒരു പ്രൊഡക്ഷൻ ആണെങ്കിൽ അവർ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കണം അല്ലേ അവരുടെ ടെക്നോളജി. അപ്പോൾ ആ ഒരു ടെക്നോളജിക്കൽ ചേഞ്ചസിനെ അഡോപ്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം കേപ്പബിൾ ആയിരിക്കണം ഈ മാനേജ്മെൻറ്റ്. സോ മാനേജ്മെൻറ്റ് ഈസ് എ ഡൈനാമിക് ഫങ്ഷൻ. മാനേജ്മെൻറ്റ് ഈസ് എൻ ഇൻടാഞ്ചിബിൾ ഫോഴ്സ്. മാനേജ്മെൻറ്റ് ഒരു ഇൻടാഞ്ചിബിൾ ഫോഴ്സ് ആണ് എന്നുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഞാനിതിപ്പോൾ ഈ ഒരു പോയിന്റ് വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇതൊരു ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് ആയിട്ട്, അല്ലെങ്കിൽ ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് അല്ല, വൺ വേർഡ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആയിട്ടുണ്ട്. മാനേജ്മെൻറ്റ് ഇൻടാഞ്ചിബിൾ ഫോഴ്സ് ആണ് എന്ന് പറയാൻ കാര്യം എപ്പോഴാണ്, നമുക്ക് ഏത് സന്ദർഭത്തിലാണ്, ഏത് സിറ്റുവേഷനിലാണ് പറയാൻ പറ്റുന്നതെന്ന്. അപ്പോൾ പറയുന്നത് ഒരു ബിസിനസ് ഫങ്ഷൻ ലോസിലോടുന്നു, അത് ഈ പ്രോഫിറ്റ് ഏൺ ചെയ്യുന്നു പുതിയൊരു മാനേജ്മെൻറ്റ് വന്നപ്പം. അപ്പോൾ അവിടെ മാനേജ്മെൻറ്റ് ഒരു ഇൻടാഞ്ചിബിൾ ഫോഴ്സ് ആണ് എന്നൊരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ് വരുന്നത്. അപ്പോൾ അങ്ങനൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് ഏത് ഇയറിലാണെന്ന് വെച്ചാൽ 2019 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. സോ ഇൻക്രീസ് ഇൻ പ്രോഫിറ്റ് ആണ് മാനേജ്മെൻറ്റ് ഒരു ഇൻടാഞ്ചിബിൾ ഫോഴ്സ് ആണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു എവിഡൻസ്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് എന്ന് വെച്ചാൽ ഒബ്ജക്റ്റീവ്സ് ഓഫ് മാനേജ്മെൻ്റ് ആണ്. സോ ഒബ്ജക്റ്റീവ്സ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന ഈ ഒരു ഹെഡിങ് കാര്യം എന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, 2023, 2022, 21, 2017, 19 ഒക്കെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെല്ലാം നിങ്ങൾ നോക്കിയാൽ ഈ ഒരു ക്വസ്റ്റ്യൻസ് കാണും. ചിലപ്പം ലിസ്റ്റ് ദ ഒബ്ജക്റ്റീവ്സ് ഓഫ് മാനേജ്മെൻറ്റ് എന്നൊരു ക്വസ്റ്റ്യൻ 3 മാർക്കിനായിരിക്കും. ജസ്റ്റ് ലിസ്റ്റ് ഔട്ട്, പോയിൻ്റ് ഔട്ട് ചെയ്താൽ മാത്രം മതി. അല്ലെങ്കിൽ ഇതിൽ ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സിൽ സർവൈവൽ, പ്രോഫിറ്റ്, ഗ്രോത്ത് എന്ന 3 ടേം പറയുന്നുണ്ട്. അപ്പോൾ ഈ 3 എക്സ്പ്ലെയിൻ ചെയ്യുക എന്നത് വരും. അല്ലെങ്കിൽ ഈ ഒബ്ജക്റ്റീവ്സ് ഓഫ് മാനേജ്മെൻറ്റ് എന്നത് ഫുള്ള് എല്ലാത്തിനെയും കുറിച്ച് എഴുതേണ്ടതായിട്ട് വരും. ചിലപ്പം 1 വേർഡിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഫസ്റ്റ് വൺ ആണ് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ്, അല്ലെങ്കിൽ അതിനെ എക്കണോമിക് ഒബ്ജക്റ്റീവ്സ് എന്നും പറയും. ഓക്കെ, എക്കണോമിക് ഒബ്ജക്റ്റീവ്സ് എന്നും പറയും. എന്തിനെ? ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സിനെ. ഓക്കെ, ഒബ്ജക്റ്റീവ് സെറ്റ് ബൈ മാനേജ്മെൻറ്റ് ഫോർ ദ ഓർഗനൈസേഷൻ ആർ കോൾഡ് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ്. അതായത് മാനേജ്മെൻറ്റ് സെറ്റ് ഔട്ട് ചെയ്തിരിക്കുന്ന കുറേ അധികം ഒബ്ജക്റ്റീവ്സ്, അവരുടെ എയിംസ് ഉണ്ട്, അതിനെയാണ് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. സോ വാട്ട് ആർ ദ എലമെൻറ്റ്സ് ഓഫ് എക്കണോമിക് ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ് ഓഫ് എ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എഴുതേണ്ടത് ഈ 3 കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്ന്, സർവൈവൽ. അതായത് ഏതൊരു മാനേജ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഏതൊരു ബിസിനസ്സിനും സംബന്ധിച്ചോളം സർവൈവൽ ഇസ് വെരി ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് സെൻറ്റൻസ് എഴുതുക. അടുത്ത പ്രോഫിറ്റ്. നമുക്കറിയാം ആസ് യൂഷ്വൽ ബിസിനസ് എന്ന് പറയുന്നത് തന്നെ അവരുടെ നേട്ടം ഫോർ പ്രോഫിറ്റ് മോട്ടീവാണ്. അപ്പോൾ പ്രോഫിറ്റ് നേടുക അല്ലെങ്കിൽ പ്രോഫിറ്റ് ഏണിംഗ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചോളം അവരുടെ വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എയിമാണ്. നെക്സ്റ്റ് വൺ ആണ് ഗ്രോത്ത്. ഗ്രോത്ത് എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു ബിസിനസ്സും ഇന്ന് തുടങ്ങി നാളെ അവസാനിക്കാനല്ല അല്ലേ. നമ്മൾ ആ ഒരു വർഷങ്ങളോളം ടിൽ ഡെക്കേഡ്സ് അല്ലെങ്കിൽ സെഞ്ച്വറിയോളം ബിസിനസ് നമ്മൾ കൊണ്ട് നടക്കാനാണ്, നമ്മുടെ ഫാമിലി അനുസരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാനാണ്, കൈമാറി പോകാനായിട്ടാണ് നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഏതൊരു എയിമോ അല്ലേ. അപ്പോൾ ഗ്രോത്ത് എന്ന് പറയുന്നത് എങ്ങനെയാണ് നമുക്കൊക്കെ കിട്ടുന്നത്? പ്രോഫിറ്റ് ഏൺ ചെയ്താൽ മാത്രമേ ഏതൊരു ബിസിനസ്സിനും അവരുടെ സർവൈവൽ വഴി ഗ്രോത്ത് സംഭവിക്കുകയുള്ളൂ. ഓക്കെ, ഗ്രോത്ത് ഉണ്ടെങ്കിൽ മാത്രമേ സർവൈവൽ നടക്കൂ. സോ ഈ 3 ഇൻ്റർ റിലേറ്റഡ് ആണ് എന്നതാണ് പറയാൻ മറ്റൊരു കാര്യം. ഓക്കെ, ഈ 3 ഇൻ്റർ റിലേറ്റഡ് ആണ്. ഒന്നുണ്ടെങ്കിലേ മറ്റേ ഒന്ന് നടക്കുകയുള്ളൂ. അടുത്തയാണ് സോഷ്യൽ ഒബ്ജക്റ്റീവ്. സോഷ്യൽ ഒബ്ജക്റ്റീവ്സ് എന്നത് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അത് സോഷ്യലി റെസ്പോൺസിബിൾ. ഇതൊരു 1 വേർഡിന് ചോദിക്കുന്നതാണ്. വിച്ച് ഒബ്ജക്റ്റീവ് ഈസ് റിലേറ്റഡ് ടു ദ മീറ്റിംഗ് അപ്പ് ഓഫ് ദി സോഷ്യലി ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് ഓർ ദ ഒബ്ലിഗേഷൻ ഓഫ് ദ മാനേജ്മെൻറ്റ് ടു മീറ്റ് അപ്പ് ദ സോഷ്യൽ എയിംസ് ആൻഡ് തിങ്സ് എന്ന് പറഞ്ഞൊരു രീതിയിൽ 1 വേർഡ് ചോദിക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ വേറൊരു ചാർട്ടിൽ കംപ്ലീറ്റ് ചെയ്യുക എന്ന രീതി വരും. അതായത് ഇപ്പം നടുക്ക്
ഒബ്ജക്റ്റീവ്സ് എന്ന് എഴുതിയിരിക്കും. അവിടെ ഒരു ബോക്സ്. അത് കഴിഞ്ഞ് ഇവിടെ 1, ഇവിടെ 2, ഇവിടെ 3. ഇവിടെ ഓരോ ബോക്സ് തന്നിട്ട് A, B and C. ഇവിടെ മാത്രം ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സും തരും. അപ്പോൾ ബാക്കി രണ്ടെണ്ണം നമ്മൾ ഫില്ല് ചെയ്യാൻ പറയും. അപ്പോൾ എയിൽ നമ്മൾ എഴുതണം അവിടെ സോഷ്യൽ ഒബ്ജക്റ്റീവ്സ്, ബിയിൽ പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞ് അങ്ങനെ ആൻസറായിട്ട് എഴുതാൻ ചോദിച്ചിട്ടുണ്ട് ഒരു ഇയറിൽ. അപ്പോൾ സോഷ്യൽ ഒബ്ജക്റ്റീവ്സ് ഞാൻ പറഞ്ഞു. സോഷ്യൽ നമ്മൾ കഴിഞ്ഞ വർഷം ഓൾറെഡി പഠിച്ചതാണ്, 11th സ്റ്റാൻഡേർഡിൽ ഓൾറെഡി പഠിച്ചതാണ്. നമ്മൾ ബിസിനസ് സോഷ്യലി റെസ്പോൺസിബിൾ ആയിരിക്കണം എന്ന രീതി. അത് തന്നെയാണ് ഈ സംഭവം. സൊസൈറ്റിയുടെ കുറച്ച് എക്സ്പെക്റ്റേഷൻസ് ഫുൾഫിൽ ചെയ്യാൻ ബിസിനസ് ബാധ്യസ്ഥരാണ്. ദേ ആർ ഒബ്ലിഗ്ഡ് ടു മീറ്റ് അപ്പ് ദ എക്സ്പെക്റ്റേഷൻ ഓഫ് ദ സൊസൈറ്റി. അവരുടെ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യുന്ന രീതി എയിമിൽ അവരൊരിക്കലും അൺഡിസൈറബിൾ ആക്ടിവിറ്റീസിൽ എൻഗേജ് ചെയ്യാൻ പാടില്ല എന്നതാണ് അതിൽ പറയുന്നത്. അടുത്തതാണ് പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ്. ദ മാനേജ്മെൻറ്റ് മസ്റ്റ് റീകൺസിൽ പേഴ്സണൽ ഗോൾസ് വിത്ത് ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ്സ് ടു ഹാവ് ഹാർമണി ഇൻ ദ ഓർഗനൈസേഷൻ. ഓർഗനൈസേഷനിൽ തമ്മിൽ ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരു ഒത്തൊരുമ ഉണ്ടാകണമെങ്കിൽ മാനേജ്മെൻറ്റ് അവരുടെ പേഴ്സണൽ ഗോൾസിനെ ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ്, അതായത് നമ്മൾ ഇനി ഒരു കാര്യം പഠിക്കുന്നുണ്ട്, 14 പ്രിൻസിപ്പിൾസ് ഓഫ് ഹെൻറി ഫയോളിൽ പറയുന്നുണ്ട് സബോർഡിനേഷൻ ഓഫ് ഇൻഡിവിജ്വൽ ഇൻട്രസ്റ്റ് ടു ജനറൽ ഇൻട്രസ്റ്റ് എന്ന്. അങ്ങനെ നടന്നാൽ മാത്രമേ ആ ഒരു ഓർഗനൈസേഷനിൽ പെർഫെക്റ്റ് ഹാർമണി എന്ന രീതിയിൽ വർക്ക് ചെയ്യാൻ കഴിയൂ. ഓക്കെ, അടുത്തതാണ് ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെൻറ്റ്. നീഡ് ഓർ സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻറ്റ്. ഇമ്പോർട്ടൻസ് ഇത് 2019-ലും 2022-ലും ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് വൺ, ഹെൽപ്സ് ഇൻ അച്ചീവിങ് ഗ്രൂപ്പ് ഗോൾസ്. ഗ്രൂപ്പ് ഗോൾസ് അച്ചീവ് ചെയ്യാൻ സഹായിക്കുന്നു. ഇൻ ദ മാനേജ്മെൻറ്റ്, പ്രോപ്പർ മാനേജ്മെൻറ്റ് ഓഫ് ഓൾ ഇൻഡിവിജ്വൽസ് ഇൻ ആൻ ഓർഗനൈസേഷൻ ഇസ് വെരി എസെൻഷ്യൽ ഫോർ ദ അക്കംപ്ലിഷ്മെൻറ്റ് ഓഫ് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ്. ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സിൻ്റെ അക്കംപ്ലിഷ്മെൻറ്റിന് വേണ്ടി പ്രോപ്പർ മാനേജ്മെൻറ്റ് എല്ലാ ഇൻഡിവിജ്വൽസും, ഒരു ഓർഗനൈസേഷനിലുള്ള എല്ലാ ഇൻഡിവിജ്വൽസിൻ്റെ ഇടയിൽ ഒരു പ്രോപ്പർ മാനേജ്മെൻറ്റ് ഉണ്ടായിരിക്കുക എന്നത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. എങ്കിൽ മാത്രമേ ഗ്രൂപ്പ് ഗോൾസ് അച്ചീവ് ചെയ്യാൻ കഴിയൂ. അടുത്തതാണ് ഇൻക്രീസസ് എഫിഷ്യൻസി. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ, ഇത്രയും പോയിൻ്റ് ഏത് രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു പറഞ്ഞാൽ, വാട്ട് ഈസ് ദ സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻറ്റ് ഇൻ ആൻ ഓർഗനൈസേഷൻ, വൈ ഡു വി നീഡ് എ മാനേജ്മെൻറ്റ് എന്ന രീതിയിലൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. സോ ഇൻക്രീസസ് എഫിഷ്യൻസി, മാനേജ്മെൻറ്റ് ഹെൽപ്സ് ടു അച്ചീവ് ദ ഗോൾസ് വിത്ത് മിനിമം റിസോഴ്സസ്. നമ്മളെ മറ്റേ ആദ്യം പറഞ്ഞ എഫിഷ്യൻസി എന്ന രീതിയിൽ വെച്ച് പറയുമ്പം മിനിമം റിസോഴ്സസ്, മിനിമം കോസ്റ്റ് എന്ന രീതിയിൽ ആ മാനേജ്മെൻറ്റിൻ്റെ ഗ്രൂപ്പ് ഗോൾ അച്ചീവ് ചെയ്യാൻ സഹായിക്കും. ക്രിയേറ്റ് എ ഡൈനാമിക് ഓർഗനൈസേഷൻ. എന്താണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു, അപ്രോപ്രിയേറ്റ് ചേഞ്ചസ് മസ്റ്റ് ബി ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ ദ ഓർഗനൈസേഷൻ ആസ് ആൻഡ് വെൻ ഇറ്റ് ഈസ് നീഡഡ്. അതായത് മാർക്കറ്റിൽ ഉണ്ടാവുന്ന ചേഞ്ചസിന് അനുസരിച്ച് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ പ്രാപ്തരായിരിക്കണം മാനേജ്മെൻറ്റ്. അതുകൊണ്ട് തന്നെ ഒരു ഡൈനാമിക് ഓർഗനൈസേഷൻ ക്രിയേറ്റ് ചെയ്യാൻ മാനേജ്മെൻറ്റ് സഹായിക്കുന്നു. ഹെൽപ്സ് ഇൻ അച്ചീവിങ് പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ്, വ്യക്തിഗത താൽപ്പര്യങ്ങൾ അച്ചീവ് ചെയ്യാനും സഹായിക്കുന്നു. എലോങ് വിത്ത് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ്, ഇൻഡിവിജ്വൽ മെമ്പേഴ്സ് ഇൻ ദ ടീം ഷുഡ് ബി ഏബിൾ ടു അച്ചീവ് ദിയർ പേഴ്സണൽ ഗോൾസ്. അതായത് ഒരു ഓർഗനൈസേഷണൽ ഗോൾസ്, അവരുടെ പ്രോഫിറ്റ് എയിം മാത്രമല്ല, ഇപ്പോൾ ഒരു ഇൻഡിവിജ്വൽ, ഒരു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു വ്യക്തിനെ അല്ലെങ്കിൽ ഒരു മാനേജറിനെ സംബന്ധിച്ചോളം അവരുടെ പ്രൊഡക്ഷൻ നല്ല രീതിയിൽ നടക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ ഗോൾ. ഓർഗനൈസേഷന് മൊത്തത്തിൽ പ്രോഫിറ്റ് ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ ഗോൾ എന്താണ്, അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ നടക്കുക. സെയിൽസ് മാനേജർ ആണെങ്കിൽ സെയിൽസ് നല്ലോണം നടക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഗോൾ. അത് നടന്നാൽ മാത്രമല്ലേ ഓർഗനൈസേഷണൽ ഗോൾ നടക്കൂ. ഓക്കെ, അതാണ് ഈ ഒരു പേഴ്സണൽ ഒബ്ജക്റ്റീവ്സിനെ ഹെൽപ്പ് ചെയ്യുക, അച്ചീവ്മെൻറ്റിൽ ഹെൽപ്പ് ചെയ്യുന്നു എന്നത് പറയുന്നത്. അടുത്തതാണ് ഹെൽപ്സ് ഇൻ ദ ഡെവലപ്മെൻറ്റ് ഓഫ് സൊസൈറ്റി. മാനേജ്മെൻറ്റ് ഡെവലപ്സ് നോട്ട് ഓൺലി ദ ഓർഗനൈസേഷൻ ബട്ട് ഓൾ ദ സൊസൈറ്റി. അപ്പോൾ ഒരു ഓർഗനൈസേഷനിൽ, ഒരു ഫാക്ടറി, ഒരു സൊസൈറ്റിയിൽ വരുമ്പം ആ സൊസൈറ്റിയിൽ കുറച്ച് പേർക്ക് തൊഴിൽ കിട്ടുന്നു. ആ സൊസൈറ്റി അത്രത്തോളം കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത്രത്തോളം അത് ഇൻക്രീസ് ആകാണ്, ഡെവലപ്പ് ചെയ്യുകയാണ് ആ സൊസൈറ്റി. അപ്പോൾ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ആ ഓർഗനൈസേഷനെ ഹെൽപ്പ് ചെയ്ത് ഓർഗനൈസേഷന് നല്ല പ്രോഫിറ്റ് ഉണ്ടായ ആ ഒരു ഓർഗനൈസേഷനിലെ ആ ഫേമിൻ്റെ അടുത്തുള്ള
ആ ഒരു വില്ലേജ് അല്ലെങ്കിൽ ആ ഒരു സിറ്റി ടൗൺ ഫുള്ള് ഡെവലപ്പ് ആവുകയാണ്. അങ്ങനെ സൊസൈറ്റിക്കും ഒരു ഡെവലപ്മെൻറ്റ് അതുവഴി ഇൻ്റർ റിലേറ്റഡ് ആയിട്ട് വരികയാണ്. ഓക്കെ, അടുത്തയാണ് ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ്. ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അത് മെയിനായിട്ടും 3 ലെവൽസ് ഓഫ് മാനേജ്മെൻ്റ് ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 2023, 22, 21 ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, മാർച്ച് 2023 വരെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അതും മാത്രമല്ല, ഇതിൽ മെയിൻ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എല്ലാ വർഷവും ചോദിക്കുന്ന ഒരു 1 വേർഡ് ഉണ്ട്, ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റുമായിട്ട് റിലേറ്റഡ് ആണ്. പോളിസി ഫോർമേഷൻ എന്നത് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ മെയിൻ ഫംഗ്ഷനാണ്. സോ പോളിസി ഫോർമേഷൻ ഇസ് ദ മെയിൻ ഫംഗ്ഷൻ ഓഫ് ഡാഷ് ലെവൽ ഓഫ് മാനേജ്മെൻറ്റ് എന്നൊരു ക്വസ്റ്റ്യൻ വരും. 2018, 21, 19 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ആൻസർ ടോപ്പ് ലെവൽ മാനേജ്മെൻ്റ് ആണ്. സോ ഈ ഒരു ഇതിൽ നമുക്ക് ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റിനെ ലിസ്റ്റ് ഔട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഇവരുടെ ഫങ്ഷൻസും ഇതിൽ ആരൊക്കെയുണ്ട്, അതിൽ ഇപ്പോൾ ടോപ്പ് ലെവലിൽ ചെയർമാൻ വരും, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് വരും, ജനറൽ മാനേജർ വരും, ആ ചീഫ് എക്സിക്യൂട്ടീവ്, അവരെല്ലാം ടോപ്പ് ലെവലിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ലെവലിലും ആരൊക്കെയാണ് വരുന്നതെന്നും കൂടെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. സോ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് അതിൽ CEO, നമ്മൾ പറയത്തില്ലേ ഗൂഗിളിൻ്റെ CEO സുന്ദർ പിച്ചൈ, അതുപോലെ മൈക്രോസോഫ്റ്റ് സത്യ നദേല, അങ്ങനെയുള്ള ഓരോന്നൊക്കെ വരുന്നവർ ഇതാണ് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ്. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് വരും, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് CEO. ഓക്കെ, അപ്പോൾ അവരൊക്കെയാണ് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ്. അടുത്ത എന്താണെന്ന് വെച്ചാൽ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ്. മിഡിൽ ലെവൽ മാനേജ്മെൻ്റ് ആണ് HOD, ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെൻറ്റ്സ്. ഇപ്പോൾ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും, സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ അവരെല്ലാം മിഡിൽ ലെവൽ മാനേജ്മെൻറ്റുകാരാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സ് എല്ലാം HOD, മിഡിൽ ലെവൽ മാനേജ്മെൻ്റ് ആണ്. അടുത്തയാണ് ലോ ലെവൽ മാനേജ്മെൻറ്റ്. ലോ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പം അതിൽ വരുന്നതാണ് നമ്മുടെ വർക്കേഴ്സ്, എംപ്ലോയേഴ്സ്, സൂപ്പർവൈസേഴ്സ് എല്ലാം ലോ ലെവൽ മാനേജേഴ്സാണ്. ഓക്കെ, നമുക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് വരും, സൂപ്പർവൈസേഴ്സ് എന്ന് പറയുമ്പോൾ വർക്കേഴ്സിനെക്കാട്ടും മുകളിലാണ്, അവർ മിഡിൽ ലെവലാണോ? അല്ല. ലോ ലെവൽ മാനേജ്മെൻറ്റിന് ഒരു വേറൊരു നെയിം തന്നെ ഉണ്ട്, സൂപ്പർവൈസറി മാനേജ്മെൻ്റ് ആണ്. കാരണം സൂപ്പർവൈസേഴ്സൊക്കെ ലോ ലെവൽ മാനേജ്മെൻറ്റുമായിട്ടാണ് വരുന്നത്. ഓക്കെ, ഇനി ഇവരുടെയൊക്കെ ഫങ്ഷൻസ് ഒക്കെ നോക്കണം. ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൽ ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അതാണ് ഇത്രയും കാര്യങ്ങൾ ഇത് പറയുന്നത്. മാർച്ച് 2023 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് എന്താണ്, അതിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഓർക്കുക, പോളിസി ഫോർമേഷൻ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിനായിട്ട് റിലേറ്റ് ചെയ്ത് വന്നേക്കുന്നതാണ്. ഫങ്ഷൻസ് നോക്കാം. ലേസ് ഡൗൺ ദ ഒബ്ജക്റ്റീവ്സ് ഓഫ് ബിസിനസ്സിൻ്റെ ഒബ്ജക്റ്റീവ്സ് ലേസ് ഡൗൺ ചെയ്യുന്നത് ടോപ്പ് ലെവൽ മാനേജ്മെൻ്റ് ആണ്. പ്രിപ്പയേഴ്സ് പ്ലാൻസ് ആൻഡ് പോളിസീസ്, പ്ലാൻസും പോളിസീസും പ്രിപ്പയർ ചെയ്യുന്നത് അവരാണ്. ഇഷ്യൂസ് ഇൻസ്ട്രക്ഷൻ ടു ഡിപ്പാർട്ട്മെൻറ്റ്, ഞാൻ പറഞ്ഞു സെക്കൻഡ് ലെവലിൽ അല്ലെ മിഡിൽ ലെവലിൽ വരുന്നത് HODs ആണ്, ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെൻറ്റ്സ്. അവർക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻ ഇഷ്യൂ ചെയ്യുന്നത് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റുകാരാണ്. ഓക്കെ, അടുത്താണ് അപ്പോയിൻറ്റ് എക്സിക്യൂട്ടീവ്സ് ഇൻ മിഡിൽ ലെവൽസ്. മിഡിൽ ലെവൽസിലെ എക്സിക്യൂട്ടീവ്സിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നതും ടോപ്പ് ലെവൽ ആണ്. കോഓർഡിനേഷൻ ഓഫ് ആക്ടിവിറ്റീസ്, കൺട്രോൾസ് ദ ഡിപ്പാർട്ട്മെൻറ്റ്, മെയിൻറ്റെയിൻ റിലേഷൻഷിപ്പ് വിത്ത് ഔട്ട്സൈഡേഴ്സ്. സോ ഔട്ട്സൈഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെ ഇപ്പോൾ ഒരു ഫേം ആണെങ്കിൽ ഒരു ഓർഗനൈസേഷൻ ആണെങ്കിൽ അവരുടെ ഷെയർ ഹോൾഡേഴ്സ് ഒക്കെ ഔട്ട്സൈഡ് ആൾക്കാരാണല്ലേ, അവരൊക്കെ ആയിട്ടും റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും ടോപ്പ് ലെവൽ മാനേജ്മെൻ്റ് ആണ്. ഡിപ്പാർട്ട്മെൻറ്റ്സിനെ കൺട്രോൾ ചെയ്യുന്നതും ആക്ടിവിറ്റീസിൻ്റെ കോഓർഡിനേഷനും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ്സിനെ മിഡിൽ ലെവൽസിൽ നടത്തുന്നവരും എല്ലാം ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഫങ്ഷൻസ് ആണ്. അടുത്തതാണ് മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ്. ദിസ് ലെവൽ ഓഫ് മാനേജ്മെൻറ്റ് കൺസിസ്റ്റ് ഓഫ് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റൽ ഹെഡ്സ്. ആരൊക്കെയാണ് അതിലുള്ളത്? ഡിപ്പാർട്ട്മെൻറ്റൽ ഹെഡ്സ് ആണ് വരുന്നത്. ഓക്കെ, ഡിപ്പാർട്ട്മെൻറ്റൽ ഹെഡ്സ്. എക്സാമ്പിൾ പ്രൊഡക്ഷൻ മാനേജർ, സെയിൽസ് മാനേജർ, അതുപോലെ തന്നെ ഫോറിൻ അഫെയർസ് മാനേജർ. അപ്പോൾ ഈ മാനേജർ എന്ന എൻഡിങ്ങിൽ വരുന്നത് മിക്കവാറും ഉള്ളവരെല്ലാം മിഡിൽ ലെവൽ മാനേജ്മെൻ്റ് ആണ്. മിക്കവാറും എന്ന് ഞാൻ പറയാൻ കാരണം ഈ മാർക്കറ്റിംഗ് മാനേജറൊക്കെ ഇതിൽ വരുന്നതാണ് മിഡിൽ ലെവലിൽ. മിക്കവാറും എന്ന് ഞാൻ പറയാൻ കാരണം ജനറൽ മാനേജർ, അതായത് നമ്മുടെ GM, അദ്ദേഹം ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൽ വരുന്നതാണ്. ഓക്കെ, അപ്പം ഈ ഒരു മാനേജർ ഒഴിച്ച് ബാക്കി മാനേജേഴ്സ് എല്ലാം മിഡിൽ ലെവലിൽ വരുന്നവരാണ്. ഇനി ഇതിൻ്റെ ഫങ്ഷൻസ് നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ 2023 വന്നിട്ടുണ്ട്, 20 വന്നിട്ടുണ്ട്, 2017 വന്നിട്ടുണ്ട്, 2018 വന്നിട്ടുണ്ട്. ഓക്കെ,
ഫങ്ഷൻസ് ക്ലോസർ വാച്ച് ഓൺ ഡേ ടു ഡേ റിസൾട്ട്. ഡേ ടു ഡേയുടെ റിസൾട്ട്, ആക്ടിവിറ്റീസ് അല്ല, റിസൾട്ട്സിൽ ക്ലോസർ വാച്ച് ചെയ്യുന്നുണ്ട് മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ്. പാർട്ടിസിപ്പേറ്റ് ഇൻ ഓപ്പറേറ്റിംഗ് ഡിസിഷൻ, അതായത് ഒരു ഫേം അല്ല ഒരു കമ്പനി നടന്നുകൊണ്ടിരിക്കുന്നതിൽ ഇപ്പോൾ എന്തെങ്കിലും പെട്ടെന്നൊരു ലോസ് സംഭവിച്ചാൽ ഇന്ന കാര്യം ചെയ്താൽ മതി, അപ്പം ഓക്കെയാണ് എന്ന് പറയുന്ന ഓപ്പറേറ്റിംഗ് ഡിസിഷൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് മിഡിൽ ലെവൽ മാനേജ്മെൻ്റ് ആണ്. ഇംപ്ലിമെൻറ്റേഷൻ ഓഫ് പോളിസീസ്, നമ്മൾ നേരത്തെ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് പോളിസീസിനെ ഫോം ചെയ്യുകയാണെങ്കിൽ ഇവിടെ ആ പോളിസീസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. കമ്മ്യൂണിക്കേറ്റിംഗ് പോളിസീസ് ടു ലോ ലെവലിലേക്ക് പോളിസീസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നതും ഇവർ ചെയ്യുന്നൊരു ടാസ്ക്കാണ്. പ്ലാനിങ് ദി ആക്ടിവിറ്റീസ് ഓഫ് ദെയർ ഓൺ ഡിപ്പാർട്ട്മെൻറ്റ്, അവരുടേതായി ഇപ്പോൾ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലോ പ്രൊഡക്ഷൻ മാനേജർ, മാർക്കറ്റിംഗ് മാനേജറിന് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, അപ്പോൾ അവരുടേതായ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആക്ടിവിറ്റീസ് പ്ലാൻ ചെയ്യുന്നു. ഡയറക്റ്റിംഗ് മാനേജേഴ്സ് അറ്റ് ലോവർ ലെവൽ, അതായത് ഇപ്പോൾ ടോപ്പ് ലെവലും മിഡിൽ ലെവലിലുള്ള മാനേജേഴ്സിനെ ഡയറക്റ്റ് ചെയ്യുമ്പം മിഡിൽ ലെവലുകാർ തീർച്ചയായും ലോവർ ലെവലിലുള്ളവരെ ഡയറക്റ്റ് ചെയ്യുന്നു. ഇവാലുവേറ്റിംഗ് പെർഫോമൻസ് ഓഫ് എംപ്ലോയീസ്, ഇത് നിങ്ങൾ കാണാപ്പാടം പഠിക്കേണ്ട, നിങ്ങൾ കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. അതായത് ഇപ്പം ടോപ്പ് ലെവൽ തീർച്ചയായും ഫോം ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർ അതിന് താഴെയുള്ളവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുമായിരിക്കും, ഏറ്റവും താഴെയുള്ളത് ചെയ്യുമായിരിക്കും. അപ്പം അങ്ങനെ ഒരു രീതിയിൽ പഠിച്ചാൽ മതി. ഓക്കെ. ഇവാലുവേറ്റിംഗ് പെർഫോമൻസ് ഓഫ് എംപ്ലോയീസ് ആൻഡ് അവരുടെ താഴെ സബോർഡിനേറ്റ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരുടെ പെർഫോമൻസ്, അവർ നല്ലോണം ജോലി ചെയ്യുന്നുണ്ടോ, കൃത്യസമയത്തിന് ഓഫീസിൽ വരുന്നുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ അവർ പെർഫോമൻസ് എല്ലാം മിഡിൽ ലെവൽ മാനേജ്മെൻറ്റുകാരാണ് നോക്കുന്നത്. റിപ്പോർട്ടിംഗ് ടു ടോപ്പ് ലെവൽ, അതായത് മിഡിൽ ലെവലുകാർ വേറൊരു കാര്യം ചെയ്യുന്നുണ്ട്, ടോപ്പ് ലെവലിലേക്ക് റിപ്പോർട്ട് ചെയ്യും അല്ലേ, എങ്ങനെയാണ് കമ്പനിയുടെ ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ എന്നുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യും. കോഓപ്പറേറ്റിംഗ് വിത്ത് അതർ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഫോർ സ്മൂത്ത് ഫങ്ഷനിങ്, അതായത് ഇപ്പം ഞാൻ പറഞ്ഞു ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡ്സ് ആവുന്ന സ്ഥിതിക്ക് അവരവരുടെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കോഓപ്പറേറ്റ് ചെയ്യും. എന്തിനു വേണ്ടി? സ്മൂത്ത് ഫങ്ഷനിങ്. ഇപ്പോൾ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രൊഡക്ഷൻ കഴിഞ്ഞാൽ തീർച്ചയായും പ്രോസസ്സിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിലോട്ട് പോകുകയാണെങ്കിൽ ഇവർ തമ്മിലൊരു കോഓപ്പറേഷൻ തീർച്ചയായും വേണം. അടുത്തതാണ് മോട്ടിവേറ്റിംഗ് എംപ്ലോയീസ് ബേസ്ഡ് ഓൺ പെർഫോമൻസ്. അപ്പോൾ എംപ്ലോയീസ് നല്ലോണം വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇൻസെൻറ്റീവ്സ് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച്, അല്ലെങ്കിൽ അവരെ ഒരു നല്ലൊരു അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഒരു പാർട്ടി കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ എംപ്ലോയീസിനും ആണെങ്കിൽ അവാർഡൊക്കെ കൊടുക്കുക എന്ന രീതിയൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്നതും ഈ ഒരു ലെവൽ ഓഫ് മാനേജ്മെൻ്റ് ആണ്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ദിസ് ലെവൽ ആക്ട് ആസ് എൻ ഇൻ്റർമീഡിയറി ബിറ്റ്വീൻ ടോപ്പ് മാനേജ്മെൻറ്റ് ആൻഡ് ലോവർ മാനേജ്മെൻറ്റ്. ലോവർ മാനേജ്മെൻറ്റിനും ടോപ്പ് മാനേജ്മെൻറ്റിനും ഇൻ്റർമീഡിയറി ആയിട്ട് ഈ ഒരു ലെവൽ ഓഫ് മാനേജ്മെൻ്റ് ആണ് വർക്ക് ചെയ്യുന്നത്. അടുത്തതാണ് ലോവർ ലെവൽ മാനേജ്മെൻറ്റ്. ദിസ് ലെവൽ ഈസ് ഓൾസോ നോൺ ആസ് സൂപ്പർവൈസറി ഓർ ഓർഗനൈസേഷണൽ മാനേജ്മെൻറ്റ്. ഓക്കെ, സൂപ്പർവൈസറി മാനേജ്മെൻറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ. സൂപ്പർവൈസറി മാനേജ്മെൻറ്റ് എന്നോ എന്താണ് സൂപ്പർവൈസറി, അതായത് സൂപ്പർവൈസേഴ്സ് ഒക്കെ ഇതിലുണ്ടായതാണ് സൂപ്പർവൈസറി മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സൂപ്പർവൈസറി മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഓപ്പറേഷണൽ മാനേജ്മെൻറ്റ് എന്ന് പറയും. ഓപ്പറേഷണൽ മാനേജ്മെൻറ്റ്, MG.T. നമ്മൾ നോട്ട്സ് ഒക്കെ എഴുതുമ്പോൾ പെട്ടെന്ന് ഈ വേർഡ് യൂസ് ചെയ്താൽ മതി. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് സൂപ്പർവൈസേഴ്സ്, ഫോർമാൻ, ഫിനാൻസ് ആൻഡ് അക്കൗണ്ട് ഓഫീസേഴ്സ്. സോ ഇതിലുള്ളത് അക്കൗണ്ട് ഓഫീസേഴ്സ് വരും. ഇതിൽ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിനെയാണ്. അതാണ് ഫോർമാൻ, FOREMAN. ഫോർമാൻ. വർക്കേഴ്സ് എന്നേ അർത്ഥമുള്ളൂ, പക്ഷേ ഫോർമാൻ എന്ന ടേം നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, കാരണം ഇത് നിങ്ങൾ സെക്കൻഡ് ചാപ്റ്റർ വരുമ്പം ഫങ്ഷൻസ് ഓഫ് ഫോർമാൻഷിപ്പ് എന്നോ അങ്ങനൊരു ഇത് വരുന്നുണ്ട് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെൻറ്റിൽ. അതിൽ ടെക്നിക്സിൽ വരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ. ഇൻസ്പെക്ടേഴ്സ്, സൂപ്രണ്ടൻറ്റ് എല്ലാം ഈ ഒരു ലോവർ ലെവൽ മാനേജ്മെൻറ്റിലാണ് വരുന്നത്. They assign specific jobs to the workers and evaluate their performance and report to the middle level management. അപ്പോൾ ഇവർ ലോവർ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് അവർ ആരൊക്കെയെന്ന് വെച്ചാൽ ഇവരുടെയും താഴെയുണ്ട് ആൾക്കാർ. ഓക്കെ, മാനേജ്മെൻറ്റിന് താഴെ ആൾക്കാരുണ്ട്. ആരൊക്കെയുണ്ട്? ഡെയിലി വേജ് എംപ്ലോയീസും അതുപോലെ തന്നെ വർക്കേഴ്സ്, എംപ്ലോയീസ് ആയിട്ടുള്ള വർക്കേഴ്സ് അവരുടെ താഴെയുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു ഫോർമാൻ, സൂപ്പർവൈസേഴ്സ്, ഫിനാൻസ്, അക്കൗണ്ട് ഓഫീസേഴ്സ്, ഇൻസ്പെക്ടർ, സൂപ്പറിൻറ്റൻ്റൊക്കെയാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ ഇവരുടെ താഴെ തീർച്ചയായും വർക്കേഴ്സ് എംപ്ലോയീസ് ഉണ്ട്. അവർക്ക് സ്പെസിഫിക് ജോബ്സ് കൊടുത്തിട്ട് അവരുടെ പെർഫോമൻസിനെ ഇവാലുവേറ്റ് ചെയ്തിട്ട് അതിനെ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യുക എന്നതും കൂടെ ലോവർ ലെവൽ മാനേജ്മെൻറ്റ് ചെയ്യുന്നതാണ്. ഫങ്ഷനാണ് പ്ലാൻ ഡേ ടു ഡേ ആക്ടിവിറ്റീസ്. ഓക്കെ, മറ്റേത് ക്ലോസർ വാസ് ടു ഡേ റിസൾട്ടാണ്. ഇവിടെ പ്ലാൻ ഡേ ടു ഡേ ആക്ടിവിറ്റീസ്. അസൈൻ വർക്കേഴ്സ് ടു ഡിഫറെൻറ്റ് ജോബ്സ് ആൻഡ് ടാസ്ക്. ഡിഫറെൻറ്റ് ജോബും ടാസ്കും അസൈൻ ചെയ്ത് കൊടുക്കുന്നു വർക്കേഴ്സിന്. റിപ്പോർട്ട് ഫീഡ്ബാക്ക് ഇൻഫോർമേഷൻ ഡെയിലി. എന്നും ഫീഡ്ബാക്ക് ഇൻഫോർമേഷൻ മിഡിൽ ലെവലിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആക്ട് ആസ് എ ലിങ്ക് ബിറ്റ്വീൻ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് ആൻഡ് വർക്കേഴ്സ്. മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിനും വർക്കേഴ്സിനും ഇടയിൽ ഒരു ലിങ്കായിട്ട് ലോവർ ലെവൽ മാനേജ്മെൻറ്റ് ആക്ട് ചെയ്യുന്നുണ്ട്. പ്രൊവൈഡ് ഓൺ ദ ജോബ് ട്രെയിനിങ് ടു വർക്കേഴ്സിന് ഓൺ ദ ജോബ് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മൾ 11th സ്റ്റാൻഡേർഡിൽ എക്കണോമിക്സിൽ പഠിക്കുന്ന ഒരു ടേമാണ് ഓൺ ദ ജോബ് ട്രെയിനിങ്. ഓക്കെ, നെക്സ്റ്റ് ഇതിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പം ആനന്ദ് ഈസ് അപ്പോയിൻറ്റഡ് ആസ് എ സൂപ്രണ്ടൻറ്റ്. വാട്ട് ആർ ദ ഫങ്ഷൻസ് ഓഫ് ഹിം, വാട്ട് ആർ ദ ഡ്യൂട്ടീസ് ഹി ഹാസ് ടു ഡു ഇൻ ദ ഫോം എന്ന രീതിയിലൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. ഓക്കെ, അടുത്തതാണ് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, പ്ലാനിങ്, ഓർഗനൈസിങ്, കൺട്രോളിങ്, ഡയറക്റ്റിംഗ്, സ്റ്റാഫിങ്. ഈ ഒരു പോയിൻറ്റ്സ് ഇങ്ങനെ തന്നെ പോകണം. പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിങ്, ഡയറക്റ്റിംഗ്, കൺട്രോളിങ്. ഇങ്ങനെ ഈ ഒരു ഓർഡറിൽ തന്നെ എഴുതാവും. ഇതില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല എന്ന് പറയുന്നില്ല, കാരണം ഇമ്പോർട്ടൻ്റ് ആണ്. 5 മാർക്ക് 4 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ഒരു 1 വേർഡെങ്കിലും വന്നിരിക്കും, അതില്ലാതെ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ എസ്സേ അല്ലെങ്കിൽ 5 മാർക്ക് ക്വസ്റ്റ്യൻ ഒക്കെ വരുന്നത് ഒരു 2022 വന്നിട്ടുണ്ടായിരുന്നു, 2014 വന്നു, 2021 വന്നു. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ വരുന്നുണ്ട് നെക്സ്റ്റ്. അപ്പം നോക്കാം, അപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാം. അതെ, ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ്. ഇത് 4 to 5 മാർക്കിന് ചോദിക്കുന്നതാണ്. ഇതിൽ അതാണ് 5 കാര്യങ്ങളാണ്. പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിങ്, ഡയറക്റ്റിംഗ്, കൺട്രോളിംഗ് ആണ്. പ്ലാനിങ് ഈസ് എ ബേസിക് മാനേജറിയൽ ഫങ്ഷൻ ഓഫ് ഡിസൈഡിങ് ഇൻ അഡ്വാൻസ് വാട്ട് ടു ഡു ആൻഡ് ഹൗ ടു ഡു ഇറ്റ്. അതായത് ഒരു മാനേജറിയൽ ഫങ്ഷൻ ആണ്. അതായത് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം, ഗോൾസ് അഡ്വാൻസ് ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നതിനാണ് പ്ലാനിങ് എന്ന് പറയുന്നത്. ഓർഗനൈസിങ് ഒരു പ്രോസസ്സാണ്. process of identifying and grouping different activities in the organization for achieving specified objectives. അതാണ് ഓർഗനൈസിങ്. സ്റ്റാഫിംഗ് മീൻസ് ഫൈൻഡിങ് ദ റൈറ്റ് പീപ്പിൾ ഫോർ ദ റൈറ്റ് ജോബ്. ഇറ്റ് ഈസ് എ പ്രോസസ് ഓഫ് ഫില്ലിംഗ് വേരിയസ് പൊസിഷൻ ഇൻ ദ ഓർഗനൈസേഷൻ. അതായത് ഓരോരോ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യുക എന്ന കാര്യങ്ങളൊക്കെയാണ് സ്റ്റാഫിങ്ങിൽ വരുന്നത്. മറ്റേ ഓർഗനൈസിങ്ങിൽ വരുന്നത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസിനെ ഗ്രൂപ്പ് ചെയ്യുക എന്നതാണ്. ഡയറക്റ്റിങ്ങിൽ വരുന്നത് ഇസ് എ പ്രോസസ് ഓഫ് ഇൻസ്ട്രക്റ്റിംഗ്, ഗൈഡിങ്, കൗൺസിലിംഗ്, മോട്ടിവേറ്റിംഗ് ആൻഡ് ലീഡിങ് പീപ്പിൾ ഇൻ ദ ഓർഗനൈസേഷൻ ടു അച്ചീവ് ഇറ്റ്സ് ഒബ്ജക്റ്റീവ്സിൽ അവരുടെ ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടി അവരുടെ വർക്കേഴ്സിനെ അല്ലെങ്കിൽ പീപ്പിളിനെ ഇൻസ്ട്രക്റ്റ് ചെയ്യുകയും ഗൈഡ് ചെയ്യുകയും കൗൺസിൽ, മോട്ടിവേറ്റ്, ലീഡിങ് തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുകയാണ് ഡയറക്റ്റിംഗ്. കൺട്രോളിംഗ് എന്ന് പറയുന്നത് മാനേജ്മെൻറ്റ് ഫംഗ്ഷനാണ്. എല്ലാ ഓർഗനൈസേഷണൽ പെർഫോമൻസിനെ മോണിറ്റർ ചെയ്തിട്ട് ഓർഗനൈസേഷണൽ ഗോൾസിൻ്റെ അറ്റൈൻമെൻറ്റിന് വേണ്ടി. സോ ഇതിലെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാം എന്തിനു വേണ്ടിയാണ്? ഫോർ ദ അറ്റൈൻമെൻറ്റ്. എന്തിൻ്റെ? അറ്റൈൻമെൻറ്റ് ഓഫ് ഓർഗനൈസേഷണൽ ഗോൾസ്. ഓക്കെ, ഈ ഒരു കാര്യമാണ്. അടുത്തതാണ് ഇമ്പോർട്ടൻ്റ് ടേം കോഓർഡിനേഷൻ. കോഓർഡിനേഷൻ എന്നത് 5 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ കോഓർഡിനേഷൻ ഇസ് എസെൻസ് ഓഫ് മാനേജ്മെൻറ്റ്. കോഓർഡിനേഷൻ ഇസ് എ മാനേജറിയൽ ഫംഗ്ഷൻ പെർഫോംഡ് ബൈ മാനേജേഴ്സ് ടു സിങ്ക്രണൈസ് ദ ആക്ടിവിറ്റീസ് ഓഫ് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. ഈ ഒരു ടേം നോക്കുക, സിങ്ക്രണൈസ്. ഓക്കെ, ഈ ഒരു ടേം 1 വേർഡിന് ചോദിക്കുന്നതാണ്. അതായത് ഡാഷ് ഈസ് ദ മാനേജറിയൽ ഫംഗ്ഷൻ പെർഫോംഡ് ബൈ മാനേജേഴ്സ് ടു സിങ്ക്രണൈസ് ആക്ടിവിറ്റീസ് ഓഫ് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ആക്ടിവിറ്റീസിനെ സിങ്ക്രണൈസ് ചെയ്യുന്ന ഒരു മാനേജറിയൽ ഫംഗ്ഷനാണ് കോഓർഡിനേഷൻ. ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്നൊക്കെയാണ്. അപ്പോൾ കോഓർഡിനേഷൻ
വേറൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കോഓർഡിനേഷൻ ഇസ് ദ എസെൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്നാണ് പറയുന്നത്. ഡാഷ് ഈസ് കോൾഡ് ദ എസെൻസ് ഓഫ് മാനേജ്മെൻറ്റ്, കോഓർഡിനേഷൻ ആണ്. അപ്പോൾ ഡു യു എഗ്രി എന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ കോഓർഡിനേഷൻ്റെ ഇമ്പോർട്ടൻസ് ആണ് മെയിനായിട്ടും എഴുതേണ്ടത്. കോർഡിനേഷൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോൾ ഗ്രോത്ത് ഇൻ സൈസ്, ഫങ്ഷണൽ ഡിഫറൻസിയേഷൻ, സ്പെഷ്യലൈസേഷൻ, ഇമ്പോർട്ടൻസ് ടു ഹ്യൂമൻ റിലേഷൻസ്. ഗ്രോത്ത് ഇൻ സൈസ്, അതായത് വിത്ത് ഇൻക്രീസ് ഇൻ ദ സൈസ് ഓഫ് ഓർഗനൈസേഷൻ നമ്പർ ഓഫ് എംപ്ലോയീസ് ഓൾസോ ഇൻക്രീസ്. ഒരു ഓർഗനൈസേഷൻ വളരുന്നതനുസരിച്ച് അവിടെ വർക്ക് ചെയ്യുന്ന ജോലിക്കാരുടെ എണ്ണവും കൂടും. As individuals come from different backgrounds, their interests and habits of work needs may also vary. Generally, organizational goals do not match with their individual goals. Coordination helps to harmonize individual goals and organizational goals. അതായത് ഇപ്പോൾ വരുന്നവർ പല വ്യക്തികളാണ്, അവർക്ക് അവരുടേതായ വ്യക്തിഗത താല്പര്യങ്ങളുമുണ്ട്. അപ്പോൾ അത് സബോർഡിനേറ്റ് ചെയ്ത് ഓർഗനൈസേഷണൽ ഗോൾ അച്ചീവ് ചെയ്യുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവിടെയാണ് ഈ കോഓർഡിനേഷൻ പ്രവർത്തിക്കുന്നത്. കോഓർഡിനേഷനും കോപ്പറേഷനും ഉണ്ടെങ്കിൽ മാത്രമേ ഇൻഡിവിജ്വൽ ഗോൾസിനെ നമുക്ക് ഓർഗനൈസേഷണൽ ഗോൾസിലായിട്ട് കണക്ട് ചെയ്ത് ഒരു പെർഫെക്റ്റ് ഹാർമണിയിൽ അച്ചീവ്മെൻറ്റ് ഓഫ് ഓർഗനൈസേഷണൽ ഗോൾ നേടിയെടുക്കാൻ കഴിയും. അടുത്തതാണ് ഫങ്ഷണൽ ഡിഫറൻസിയേഷൻ. In an organization, there may be separate functional departments for production, finance, marketing, human resource. All these departments they have their own objectives, policies and style of working. The activities of each department need to be focused on attainment of common organizational goals. Coordination helps to link the activities of various departments. So, functional differentiation. ഒരു ഓർഗനൈസേഷനിൽ പല സെപ്പറേറ്റ് ഫങ്ഷൻസ് ആണ് ഉണ്ടാവുക. ഫിനാൻസ്, മാർക്കറ്റിംഗ്, ഹ്യൂമൻ റിസോഴ്സസ് എന്നിങ്ങനെ. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിനും അവരുടേതായ ഒബ്ജക്റ്റീവ്സും പോളിസീസും സ്റ്റൈൽ ഓഫ് വർക്കിങ്ങും ഉണ്ട്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും അവരുടെ അറ്റൈൻമെൻറ്റ് ഓഫ് കോമൺ ഫോക്കസ് ചെയ്തുകൊണ്ട് അങ്ങനെ ഫോക്കസ് ചെയ്താൽ മാത്രമേ കോമൺ ഓർഗനൈസേഷണൽ ഗോൾസ് അച്ചീവ് ചെയ്യാൻ കഴിയൂ. ഓക്കെ, അപ്പോൾ കോർഡിനേഷൻ ഹെൽപ്സ് ടു ലിങ്ക് ദ ആക്ടിവിറ്റീസ് ഓഫ് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്. ഓക്കെ, ഈ ഒരു പോയിൻ്റാണ് നോക്കേണ്ടത്. കോർഡിനേഷൻ ഹെൽപ്സ് ടു ലിങ്ക് ദ ആക്ടിവിറ്റീസ് ഓഫ് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്സ്. അടുത്തതാണ് സ്പെഷ്യലൈസേഷൻ. ദർ ഈസ് ഹൈ ഡിഗ്രി ഓഫ് സ്പെഷ്യലൈസേഷൻ ഇൻ മോഡേൺ ബിസിനസ്. പുതിയ ബിസിനസ്സിൽ ഹൈ ഡിഗ്രി ഓഫ് സ്പെഷ്യലൈസേഷൻ ഉണ്ട്. സ്പെഷ്യലൈസേഷൻ arises out of the complexity of modern technology and diversity of tasks to be performed. So, there should be some mechanism to coordinate the efforts of various specialists in organization. So, ഓർഗനൈസേഷനിലുള്ള പല പ്രത്യേകതകളെയും കോർഡിനേറ്റ് ചെയ്യുക എന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അടുത്തതാണ് ഇമ്പോർട്ടൻസ് ടു ഹ്യൂമൻ റിലേഷൻ. ഹ്യൂമൻ റിലേഷന് ഇമ്പോർട്ടൻസ് വേണം. അതായത് കോർഡിനേഷൻ ഗീവ്സ് ഗ്രേറ്റർ ഇമ്പോർട്ടൻസ് ടു ഹ്യൂമൻ എലമെൻറ്റ് ഇൻ ആൻ ഓർഗനൈസേഷൻ. ദ ജനറൽ ലെവൽ ഓഫ് മൊറാലെ ഇൻ ആൻ ഓർഗനൈസേഷൻ കൺസിഡറബിളി ഇൻഫ്ലുവൻസ്ഡ് ബൈ കോർഡിനേഷൻ. അതായത് വർക്കേഴ്സ് അല്ലെങ്കിൽ ഇപ്പോൾ ഓരോ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് അവരെല്ലാം ഹ്യൂമൻസ് ആണ് തീർച്ചയായും, അല്ലേ? അപ്പോൾ അവരെല്ലാം തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടാകുക എന്നത് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. സോ അടുത്തതാണ് നേച്ചർ ഓഫ് മാനേജ്മെൻറ്റ്. നേച്ചർ ഓഫ് മാനേജ്മെൻറ്റിൽ 3 കാര്യങ്ങളായിട്ടാണ് മാനേജ്മെൻറ്റിനെ നമുക്ക് കണക്കാക്കാവുന്നത്. മാനേജ്മെൻറ്റ് ഒരു ആർട്ടാണെന്ന് പറയാം, സയൻസ് ആണെന്ന് പറയാം, പ്രൊഫഷനാണെന്ന് പറയാം. പാർഷ്യലി ആണ്, ഫുൾ ഫ്ലെഡ്ജ്ഡ് അല്ല. ഓക്കെ, മാനേജ്മെൻറ്റ് ആസ് എൻ ആർട്ട്. മാനേജ്മെൻറ്റ് ആസ് എൻ ആർട്ടിൽ മെയിനായിട്ടും 5 പോയിൻറ്റ്സ് ആണ് പറയുന്നത്. ഒന്ന്, പ്രാക്ടിക്കൽ നോളജ്. അതായത് the manager has to perform many valuable functions such as planning, organizing, staffing, controlling, coordinating, etc., which needs practical knowledge and experience. Managers who have practical knowledge can forecast future events and prepare plans accordingly. സോ മാനേജ്മെൻറ്റ് ഒരു ആർട്ടാണ്. അവിടെ പ്രാക്ടിക്കൽ നോളജ് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. മാനേജേഴ്സിന് പ്രാക്ടിക്കൽ നോളജ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഫോർകാസ്റ്റ് ചെയ്യാം ഇനി വരാൻ പോകുന്നത് എന്ത് നഷ്ടമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അടുത്തതാണ് പേഴ്സണൽ സ്കിൽ. പേഴ്സണൽ സ്കില്ല് തീർച്ചയായും മാനേജ്മെൻറ്റിൽ വേണം. മാനേജ്മെൻറ്റ് ഇസ് എ പേഴ്സണൽ ആൻഡ് ഇൻഡിവിജ്വൽ സ്കില്ലാണ്. എവറി മാനേജർ ഹാസ് ഹിസ് ഓൺ സ്റ്റൈൽ in performing the managerial function. Since the existence of managerial functions depends on the personal skill of the manager, one can treat management as an art. അപ്പോൾ ഒരാളുടെ ഒരു പേഴ്സണൽ സ്കിൽ, മാനേജറിൻ്റെ പേഴ്സണൽ സ്കില്ലും ഇൻഡിവിജ്വൽ സ്കില്ലും, അതുപോലെ തന്നെ ഓരോ വ്യക്തികൾക്കും അവരുടേതായ രീതിയുണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൽ. അപ്പം മാനേജ്മെൻറ്റിൽ ഒരു പേഴ്സണൽ സ്കിൽ ഉണ്ട് എന്നത് തീർച്ചയായും കറക്റ്റായിട്ടുള്ള കാര്യമാണ്.
അടുത്തതാണ് സിറ്റുവേഷണൽ. മാനേജ്മെൻറ്റ് ഡീൽസ് വിത്ത് പീപ്പിൾ ഹൂ ബിഹേവ് ഡിഫറെൻ്റ്ലി ഇൻ ഡിഫറെൻറ്റ് സിറ്റുവേഷൻ. അല്ലേ, ഓരോ സ്ഥലത്തും ഓരോ രീതിയിൽ ബിഹേവ് ചെയ്യുന്ന ആൾക്കാരുമായിട്ടാണ് മാനേജ്മെൻറ്റ് ഡീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് സിറ്റുവേഷണലാണ്. പെർഫെക്ഷൻ ത്രൂ പ്രാക്ടീസ്. പെർഫെക്ഷൻ ത്രൂ പ്രാക്ടീസ് എന്ന് പറയുമ്പം അതിൽ വരുന്നതെന്ന് വെച്ചാൽ പ്രാക്ടീസ് മേക്സ് എ മാൻ പെർഫെക്റ്റ് ലൈക്ക് അതർ ആർട്ട്. മാനേജറിയൽ സ്കിൽ ക്യാൻ ബി ഇംപ്രൂവ്ഡ് ത്രൂ കോൺസ്റ്റൻറ്റ് ആൻഡ് ഡെഡിക്കേറ്റഡ് ഹാർഡ് വർക്ക്. അതായത് എക്സ്പീരിയൻസ് ആണ് ഏറ്റവും വലിയ കാര്യമെന്ന് നമ്മൾ പറയുന്നില്ലേ. അപ്പോൾ എത്ര പഠിത്തം ഉണ്ടെന്ന് പറഞ്ഞാലും എക്സ്പീരിയൻസ്ഡ് നോളജ് എന്ന് പറയുന്നത് ഒരു പ്രത്യേകത ആണ്. അപ്പോൾ പ്രാക്ടിക്കൽ നോളജ് എന്ന ഫസ്റ്റ് പോയിൻ്റ് കൂട്ട് തന്നെയാണ് പെർഫെക്ഷൻ ത്രൂ പ്രാക്ടീസ് എന്ന ഈ ഒരു പോയിൻ്റ്. ഓക്കെ, എ പേഴ്സൺ ബിക്കം എഫിഷ്യൻറ്റ് മാനേജർ ആഫ്റ്റർ ലോങ് പ്രാക്ടീസ്. അടുത്തതാണ് ക്രിയേറ്റിവിറ്റി. Art is basically a creative activity. That is, an artist produces something which existed never before. ഇതൊരു ആർട്ട് എന്ന് പറയുന്നത് തീർച്ചയായും ഒരു ക്രിയേറ്റിവിറ്റിയാണ്, അല്ലേ. അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇതിന് മുമ്പ് മറ്റാരും പ്രൊഡ്യൂസ് ചെയ്യാത്തൊരു കാര്യം കൂടാണ്. അപ്പം അതുപോലെ തന്നെ ഒരു മാനേജർ അവരുടെ സ്കില്ലെന്ന് പറയുന്നത് ഇതിന് മുമ്പ് ആരും ഇന്നേ വരെ തിങ്ക് ചെയ്യാത്ത രീതിയിലായിരിക്കും അവർ തിങ്ക് ചെയ്യുന്നത്. ഓക്കെ, അടുത്തതാണ് മാനേജ്മെൻറ്റ് ആസ് സയൻസ് എന്ന് പറയുന്ന പോയിൻ്റ്. അവിടെ 3 പോയിൻ്റാണ് വരുന്നത്. സിസ്റ്റമൈസ്ഡ് ബോഡി ഓഫ് നോളജ്. സിസ്റ്റമൈസ്ഡ് ബോഡി ഓഫ് നോളജ് എന്ന് പറയുമ്പം സയൻസ് ഇസ് എ സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ്. ഇറ്റ്സ് പ്രിൻസിപ്പിൾസ് ആർ ഡെവലപ്ഡ് ആഫ്റ്റർ ഇയേഴ്സ് ഓഫ് എക്സ്പെരിമെൻറ്റ്സ്. വർഷങ്ങളുടെ എക്സ്പെരിമെൻറ്റിന് ശേഷമാണ് സയൻസിൻ്റെ പ്രിൻസിപ്പിൾസ് ഫോം ചെയ്യുന്നത്. അതുപോലെ മാനേജ്മെൻറ്റ് സാറ്റിസ്ഫൈ ദിസ് ഫീച്ചർ ആസ് ഇറ്റ് ഈസ് ഓൾസോ എ സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ്. അടുത്തതാണ് പ്രിൻസിപ്പിൾസ് ബേസ്ഡ് ഓൺ എക്സ്പെരിമെൻറ്റേഷൻ. അതിപ്പോൾ പറഞ്ഞ അതേ പോയിൻ്റ് കൂട്ടാണ്. പ്രിൻസിപ്പിൾസ് ആർ ഫസ്റ്റ് ഡെവലപ്ഡ് ത്രൂ ഒബ്സർവേഷൻ ആൻഡ് ദെൻ ടെസ്റ്റഡ് ത്രൂ റിപ്പീറ്റഡ് എക്സ്പെരിമെൻറ്റേഷൻ. മാനേജ്മെൻറ്റ് ഹാസ് ഓൾസോ ഡെവലപ്ഡ് ത്രൂ റിപ്പീറ്റഡ് ഒബ്സർവേഷൻ ആൻഡ് എക്സ്പെരിമെൻറ്റേഷൻ. റിപ്പീറ്റഡ് ഒബ്സർവേഷനിലൂടെയും ഇപ്പോൾ ഒരു കാര്യം അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് അത് വർക്കൗട്ട് ആവുമോ ഇല്ലയോ എന്നത് തിങ്ക് ചെയ്തിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും പ്രിൻസിപ്പിൾസ് ആയാലും എല്ലാം ഫോം ചെയ്ത് വെച്ചിരിക്കുന്നത്. അടുത്തതാണ് യൂണിവേഴ്സൽ വാലിഡിറ്റി. മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾസ് എല്ലാം യൂണിവേഴ്സലി ആപ്ലിക്കബിൾ ആണ്. നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞു അല്ലേ, മാനേജ്മെൻറ്റ് ഇസ് പെർവാസീവ് എന്ന് പറയുന്നത് യൂണിവേഴ്സലി ആപ്ലിക്കബിൾ ആണ്. നെക്സ്റ്റ് ആണ് മാനേജ്മെൻറ്റ് ആസ് എ പ്രൊഫഷൻ. മാനേജ്മെൻറ്റ് ഒരു പ്രൊഫഷൻ എന്ന രീതിയിൽ പറയുന്നത്. അതിൽ സ്പെഷ്യലൈസ്ഡ് ബോഡി ഓഫ് നോളജ് ഉണ്ട്. അതിൽ പറയുന്നത് വെച്ചാൽ ഇറ്റ് ഹാസ് ഇറ്റ്സ് ഓൺ തിയറീസ്, പ്രിൻസിപ്പിൾസ് ആൻഡ് ടെക്നിക്സ്. പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഒരു എക്സ്പേർട്ട് നേച്ചർ ഉണ്ട് അല്ലേ. അതുപോലെ തന്നെ മാനേജ്മെൻറ്റിന് അതിൻ്റേതായ തിയറീസും പ്രിൻസിപ്പിൾസും ടെക്നീക്സും ഉണ്ട്. അടുത്തത് മാനേജ്മെൻറ്റ് ഇസ് ടോട്ട് ഇൻ മെനി യൂണിവേഴ്സിറ്റീസ് ആൻഡ് കോളേജസ്. മാനേജ്മെൻറ്റ് ഇപ്പോൾ MBA, BBA എന്നുള്ള കാര്യങ്ങളൊക്കെ മാനേജ്മെൻറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സസ് ആണല്ലേ. അതൊക്കെ സ്പെഷ്യലൈസ്ഡ് കോളേജിലും യൂണിവേഴ്സിറ്റിയിലും പഠിപ്പിക്കുന്നുണ്ട്. Restricted entry. The entry to a profession is restricted through an examination or through acquiring an educational degree, but there is no restriction on being designated or appointed as manager. So ഒരു പ്രൊഫഷനാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എങ്കിലും അതിൽ കുറച്ച് എക്സെപ്ഷൻ ആണ് ഇനി പറയാൻ പോകുന്നത്. അവിടെ റെസ്ട്രിക്റ്റഡ് എൻട്രി ഉണ്ട് എന്നതല്ല, ഇല്ല എന്നതാണ് ആ ഒരു പോയിന്റ് പറയുന്നത്. അതായത് സാധാരണ ഒരു പ്രൊഫഷനിൽ നമുക്ക് കുറേ എൻട്രൻസ് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇപ്പോൾ നീറ്റ് എഴുതിയാലേ MBBS അഡ്മിഷൻ കിട്ടും, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്തൊക്കെ കയറിയിട്ട് വരും, അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലേ. റെസ്ട്രിക്റ്റഡ് എൻട്രി ഉണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു എഡ്യൂക്കേഷണൽ ഡിഗ്രി MBBS കിട്ടിയാൽ മാത്രമേ ഡോക്ടറാകാൻ കഴിയൂ, തീർച്ചയായും അല്ലേ. അപ്പോൾ ഒരു എഡ്യൂക്കേഷണൽ ഡിഗ്രി വേണം ഒരു പ്രൊഫഷൻ ആകണമെങ്കിൽ. എന്നാൽ മാനേജ്മെൻറ്റ് ഒരു പ്രൊഫഷനാണ് പറയുമെങ്കിലും അവിടെ ഒരു റെസ്ട്രിക്റ്റഡ് എൻട്രി ഇല്ല, അങ്ങനെ ഒരു കാര്യം ഇല്ല. അടുത്തതാണ് പ്രൊഫഷണൽ അസോസിയേഷൻ. പ്രൊഫഷണൽ അസോസിയേഷൻ എന്ന് പറയുന്നത് ഇൻ എവറി പ്രൊഫഷൻ ദർ ഈസ് എ സ്റ്റാറ്റ്യൂട്ടറി അസോസിയേഷൻ അല്ലേ. ഡോക്ടർമാരുടെ സംഘടനകൾ, അതുപോലെ ചാർട്ടേഡ് അക്കൗണ്ടൻസിൻ്റെ അവരുടെ ഒരു അസോസിയേഷൻ, എല്ലാവർക്കും എൻജിനീയേഴ്സിൻ്റെ അസോസിയേഷൻ ഉണ്ടല്ലേ, എല്ലാവർക്കും ഒരു അസോസിയേഷൻ ഉണ്ട്. പക്ഷേ മാനേജ്മെൻറ്റിന് അസോസിയേഷൻ ഉണ്ട് എന്നത് കമ്പൽസറി, ഉണ്ടാകണം എന്നതൊരു കമ്പൽസറി ഒന്നും അല്ല. അതാണ് ഒരു പ്രൊഫഷണൽ അസോസിയേഷൻ. അതായത് അവിടെ പറയുന്നത് അങ്ങനൊരു കാര്യം കമ്പൽസറി അല്ല എന്നതാണ് പറയുന്നത്. Ethical code of conduct. Every profession must have a code of conduct which specifies the norms and professional ethics for its members. So managers also have their own associations and it is not compulsory to follow the code of conduct of association.
സോ സാധാരണ ഒരു പ്രൊഫഷൻ എന്ന് പറയുമ്പം അവർക്ക് അവരുടേതായ അസോസിയേഷണൽ കോഡ് ഓഫ് കണ്ടക്റ്റ് ഉണ്ട്, അവരുടേതായ കുറച്ച് കാര്യങ്ങളുണ്ട്, എന്താണ് അവരുടെ നീതിക്ക് നിരക്കുന്നത് ചെയ്യാൻ കഴിയുമെന്നൊക്കെ പറയില്ലേ. പക്ഷേ മാനേജേഴ്സിനെ സംബന്ധിച്ചോളം കമ്പൽസറി ഒന്നുമല്ല, അവരുടെ അസോസിയേഷൻ്റെ റൂൾസും കോഡ് ഓഫ് കണ്ടക്റ്റും ഫോളോ ചെയ്യണം എന്നത്. ലാസ്റ്റാണ് സർവീസ് മോട്ടീവ്. സർവീസ് മോട്ടീവ് എന്ന പോയിന്റ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും മാനേജ്മെൻറ്റ് ഒരു സർവീസ് മോട്ടീവ് ആണെന്ന്. അല്ല. പ്രൊഫഷൻ ഗീവ് ടോപ്പ് പ്രയോറിറ്റി ഇൻ പ്രൊവൈഡിങ് സർവീസസ്. ഒരു പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായും പ്രൊവൈഡിങ് സർവീസസിലാണ് കൂടുതൽ നോക്കുന്നത്. എന്നാൽ മാനേജ്മെൻറ്റ് എയിംസ് അറ്റ് അക്കംപ്ലിഷിംഗ് ദ ഓർഗനൈസേഷണൽ ഗോൾസ് ഓഫ് മാക്സിമൈസിങ് പ്രോഫിറ്റ്. എന്നാൽ മാനേജ്മെൻറ്റ് പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യുന്ന കാര്യത്തിലാണ് കൂടുതലും അവർ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് ഇതിൽ ഒരു കാര്യം കൺക്ലൂഡ് ചെയ്യാം. സോ ഇറ്റ് ക്യാൻ ബി കൺക്ലൂഡഡ് ദാറ്റ് മാനേജ്മെൻറ്റ് ഡസ് നോട്ട് പോസസ് ഓൾ ദ നെസസറി ഫീച്ചേഴ്സ് ഓഫ് എ പ്രൊഫഷൻ. ഒരു പ്രൊഫഷൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഒന്നും മാനേജ്മെൻറ്റ് പോസസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഫുൾ ഫ്ലെഡ്ജ്ഡ് പ്രൊഫഷനാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ എന്താണ്, ചില കാര്യങ്ങളൊക്കെ മാനേജ്മെൻറ്റിനെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെടുത്തുന്നു. എന്താണ്, സ്പെഷ്യലൈസ്ഡ് ബോഡി ഓഫ് നോളജ് ആണ്. ഓക്കെ, അങ്ങനെ എത്തിക്കൽ കോഡ് ഓഫ് കണ്ടക്റ്റും എല്ലാം ഉണ്ടെങ്കിലും നോട്ട് കമ്പൽസറി ആണ് എന്നതാണ് അവിടെ പറയാനുള്ള കാര്യം. സോ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ്ലി ഇത്രയും കാര്യങ്ങളാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അത് 2021 2022 ഒക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ 2023 ചോദിച്ചതാണ് ഈ മാനേജ്മെൻറ്റ് ആസ് എ പ്രൊഫഷൻ്റെ ഈ ഒരു ഇത് 2023. ഓക്കെ, 2023 ചോദിച്ചതാണ് മാനേജ്മെൻറ്റ് പ്രൊഫഷനിലെ പോയിൻറ്റ്സ് എന്തൊക്കെയാണെന്ന്. അതുപോലെ മാനേജ്മെൻറ്റ് ആസ് സയൻസിൽ ചോദിച്ചത് 2017-18 2015 ചോദിച്ചതാണ് മാനേജ്മെൻറ്റ് ആൻഡ് സയൻസിൻ്റെ. അപ്പം ഇത്രയാണ് ഈ ഒരു ചാപ്റ്റർ മൊത്തത്തിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളിനി മാക്സിമം വർക്ക് ചെയ്യുക. ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തോ പഠിക്കാൻ, അപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ഹറി ആവില്ല. ഓക്കെ, റഷ് ആകില്ല. അതുപോലെ ഈ ഒരു എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എൻ്റെ ഒരു ചാനൽ ലാസ്റ്റ് ഇയർ തൊട്ടേ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഒരു കാര്യം മനസ്സിലാവും. എക്സാം ടൈമിൽ ഒരുപാട് പേർക്ക്, ഒരുപാട് എൻ്റെ ഫ്രണ്ട്സിനായാലും അതുപോലെ തന്നെ ഞാൻ ഇതുവരെയും നേരിട്ട് കണ്ടിട്ടില്ലാത്ത കുറേ എൻ്റെ ഫ്രണ്ട്സിന് ഇത് ഹെൽപ്ഫുള്ളായി എന്ന് പറഞ്ഞ് അവർ കമൻറ്റൊക്കെ ചെയ്തു, എനിക്ക് റിപ്ലൈസ് ഒക്കെ തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ എക്സാമിന് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട് എൻ്റെ ചാനലിൽ. മോസ്റ്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ഏതൊക്കെ രീതിയിലാണ് വരുന്നത് എന്നിങ്ങനെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഞാൻ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചു പോയാൽ മാത്രം മതി. നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടാനുള്ളത് വളരെ എന്താണ് പോസിബിലിറ്റിയാണ്. ഓക്കെ, പോസിബിലിറ്റി അല്ല, നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. പോസിബിലിറ്റി എന്ന് പറയുന്നില്ല, ഷുവറാണ്. ഓക്കെ, അപ്പോൾ എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഫ്രണ്ട്സിനൊക്കെ. താങ്ക് യു സോ മച്ച്. ബൈ ബൈ. ഓക്കെ.